മലയാളം അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കൈവക്കുക. എനിക്ക് തന്നിട്ടുള്ള വിഷയം ഇക്കോസിസ്റ്റം എന്നൊരു ടോപ്പിക്കാണ്. അത് എനിക്കിവിടെ എന്തെങ്കിലും എന്നെ പ്രസംഗിക്കാൻ ഇവിടെ അവതരിപ്പിക്കണമെന്ന് തീരുമാനിച്ച ഭാരവാഹികൾ അവർ വിചാരിച്ചു ഇങ്ങനൊരു സബ്ജക്റ്റ് കൊടുത്താൽ തരക്കേടില്ല, നന്നായിട്ട് അദ്ദേഹം അത് കൈകാര്യം ചെയ്തോളും. പക്ഷെ ഇവിടെ നാം ഇവിടെ കൂടി ചേർന്നിട്ടുള്ള ഈ പരിപാടിയിൽ പ്രധാനമായി ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തിൽ ഈ ഈ പ്രത്യേക ടോപ്പിക്ക് ഇല്ലെങ്കിലും ഒരു അപകടവും സംഭവിക്കില്ല. ഇക്കോസിസ്റ്റം ഉദ്ദേശിക്കുന്നത് നമുക്ക് ജീവൻ നിലനിൽക്കാൻ എനർജി വേണം. എനർജി ഇല്ലാതെ ഒരു ജീവിക്കും ജീവിക്കാൻ സാധ്യമല്ല. ജീവികൾക്ക് എനർജി കിട്ടുന്നത് എവിടെ നിന്നാണ്? ഭക്ഷണത്തിൽ നിന്നാണ്. ഭക്ഷണത്തിൽ, ഭക്ഷണം എന്ന് പറയുമ്പോൾ മൃഗങ്ങളാണെങ്കിൽ പുല്ല്, ഇല, മറ്റ് ജന്തുക്കളാണെങ്കിൽ അവർ ഭക്ഷിക്കുന്ന മാംസം, മനുഷ്യർക്കാണെങ്കിൽ അവർ ഭക്ഷിക്കുന്ന ഭക്ഷണം, ഇതിൽ നിന്നൊക്കെയാണ് അവർക്ക് എനർജി കിട്ടുന്നത്. പക്ഷേ എനർജിയുടെ ഉറവിടം ഭൂമിയിലുള്ള സകലമായ ജീവജാലങ്ങളുടെയും ഊർജത്തിൻ്റെ ഉറവിടം സൂര്യനാണ്. അപ്പോൾ ഒരു ദിവസം സൂര്യൻ സ്ട്രൈക്ക് ചെയ്താൽ അധികം ദിവസം നീണ്ടു നിൽക്കാതെ ഭൂമിയിലുള്ള ജീവൻ ഇല്ലാതെയാവും. പക്ഷെങ്കിലും ബാക്ടീരിയ വർഗത്തിൽപ്പെട്ട ചില സ്പീഷീസുകൾക്ക് സൂര്യന് വലിയ ബഹുമാനമില്ല. കാരണം സൂര്യൻ്റെ ഊർജ്ജമല്ല അവരുടെ ഊർജ്ജം. അപ്പോൾ അവർ ഒഴിച്ചുവിട്ടാൽ ബാക്കി ഭൂമിയിലുള്ള ജീവജാലങ്ങൾക്കൊക്കെയും ഊർജം ലഭിക്കണമെങ്കിൽ സൂര്യനിൽ നിന്ന് തന്നെ വേണം ലഭിക്കാൻ. അപ്പോൾ ചില കുസൃതിക്കാരായ വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ട്, സാർ സൂര്യൻ ഒരു ദിവസം പണിമുടക്കിയാലോ? ഒരു ദിവസം പണിമുടക്കിയാൽ വലിയ പ്രയാസം ഉണ്ടാവില്ല. കാരണം നമ്മുടെ കൈവശമുള്ള സ്റ്റോർ ചെയ്തിട്ടുള്ള ഭക്ഷണം, അടുക്കളയിലുള്ളതൊക്കെ അല്ലെങ്കിൽ സ്റ്റോറിലുള്ളതൊക്കെ കടകളിലുള്ളതൊക്കെ തീരുന്നതുവരെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. പക്ഷെ ഇത് ഭൂമിയിലെ ജീവൻ്റെ നിലനിൽപ്പിനെ തന്നെ ത്രെട്ടൻ ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. അത് സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കില്ല എന്നാണ് നമ്മെ ഉപദേശിക്കുന്ന വിദഗ്ധരൊക്കെ പറയുന്നത്. ഏതായാലും ഈ മനുഷ്യൻ എന്ന് പറയുന്ന ജീവി വൺ ഓഫ് ദ മോസ്റ്റ് സക്സസ്ഫുൾ ഓഫ് ഓൾ ലിവിംഗ് ക്രീച്ചേഴ്സ്. ഹി ഹാസ് അഡാപ്റ്റഡ് ടു ഓൾ സോർട്സ് ഓഫ് സറൗണ്ടിങ്സ്, മെയിൻറ്റെയിനിങ് ഹിംസെൽഫ് ഈവൺ അണ്ടർ ദ മോസ്റ്റ് റിഗറസ് കണ്ടീഷൻസ്. When necessary, he has changed his environment by clearing forests, drained sewages, and irrigating deserts. Often indeed, he has created his own environment. ഇതാണ് നമ്മുടെ നമ്മുടെ ദാർഢ്യത്തിൻ്റെ അടിസ്ഥാനം. നാം പരിസ്ഥിതിയെ നമ്മുടെ കീഴിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നാം പറയുന്ന രീതിയിൽ പരിസ്ഥിതി പെരുമാറും. നമുക്ക് വേണ്ട രീതിയിൽ അവനെ വളയ്ക്കാനോ ഓടിക്കാനോ പൊടിക്കാനോ ഒക്കെ നമുക്ക് സാധിക്കുന്നു. ഈ ദാർഢ്യം നാം നമ്മുടെ സ്വന്തം പരിസ്ഥിതിയെ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന സ്ഥിതിയിലേക്ക് എത്തിയതാണ്.
Man has built large cities, homes, and apartments that can be heated by fuels or cooled by air conditioners. He won undisputed mastery over most of the competitors in the animal kingdom. Various animals and plants have been domesticated to serve him. Minerals have been converted into the objects of his invention. He has established a division of labor. He has successfully reproduced his kind and so far has sustained his growing population. Man has succeeded in adapting to his environment, using it and even modifying it. He has acquired mastery over other forms of life. In these respects, he is certainly a creature of, yet he has much in common with other living things. For one thing, his body is made up of the elemental life-supporting protoplasm found in all living things. Like other creatures, man has structures and organs for supporting his body, breathing, circulating blood, digesting foodstuffs, eliminating waste, perceiving the world about him and reproducing. Present theory holds that man's body is the product of organic evolution, a biological process of creating new forms that has been in operation for millions of years. What is man's place within the animal kingdom? First of all, he is a vertebrate, an animal that possesses spinal column or backbone. Backbone illatha manushanum undu namukku ariyamayirikkum. Another vertebrate feature is a hollow cord of nervous tissue, the spinal cord. The head and the spinal cord is enlarged and modified into a brain. Man belongs to the order of apes and monkeys. They are cousins. Now this man, the primates that were to give rise to the human stock were four-footed animals equipped with a good brain, excellent eyesight, and very nimble fingers. They showed endless curiosity and had a decided bent for cooperative group living. Most significant feature of man's evolution was the development of the communication system that we call language. With the development of language, the family became better united. Social relationships became established through speech and finally through writing. A new dimension was added to man's evolution. He could teach his children. He could record his history. And that is a redeeming feature of humanity. Now this man, he holds himself as the king of all the living beings and he feels that he can command respect from all living beings and he could manipulate them to his betterment, forgetting the life histories of other species and their children. അങ്ങനെയുള്ള നമ്മളാണ് ഇവിടെ ഇപ്പോൾ
നാം ചർച്ചയ്ക്കായി ഈ വിഷയങ്ങളൊക്കെ എടുക്കാൻ കാരണം വെള്ളപ്പൊക്കം ഉണ്ടായി. ഈ വെള്ളപ്പൊക്കം എങ്ങനെ ഉണ്ടായി, ആരൊക്കെയാണ് അതിന് കാരണക്കാർ, വെള്ളപ്പൊക്കം തടയാമായിരുന്നുവോ, വെള്ളപ്പൊക്കം ഉണ്ടാവുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നുവോ? ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഇത്രയധികം വികസിച്ചിട്ടുള്ള കേരളത്തിൽ ഇങ്ങനെ ഒരു ജലപ്രളയം ഉണ്ടായി. ഉണ്ടായപ്പോൾ വന്ന ദുരിതങ്ങളൊക്കെ ആളുകൾ അനുഭവിച്ചു. ദൗർഭാഗ്യകരമായ കുറേ മനുഷ്യജീവികൾ അവരുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു. ബാക്കിയുള്ളവർ സർവൈവ് ചെയ്തവർ അവർക്ക് ജീവിക്കാനും അവരുടെ ഇല്ലാതായ കഷ്ടനഷ്ടങ്ങളൊക്കെ കൊടുക്കുന്നതിന് വേണ്ടി സർക്കാർ മുന്നിട്ടിറങ്ങുന്നു. ഈ മലവെള്ളം എങ്ങനെ ഉണ്ടായി എന്ന്, ഉണ്ടാകുമെന്ന് മുൻകൂട്ടി അറിഞ്ഞിരുന്നവർ ആരെങ്കിലും ഉണ്ടോ? എഞ്ചിനീയർമാർ എന്ന് നാം വിളിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടായിരിക്കാം. അവർക്ക് ഇത് വരുമ്പോൾ ആളുകൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി അവർ മാറി താമസിക്കണം, ഓടണം പോടണം എന്നൊക്കെ പറഞ്ഞിരുന്നു അത്രേ. അപ്പോൾ അത് അവരിപ്പോൾ അങ്ങനെ പറയാൻ ഏൽപ്പിച്ചിരുന്ന കക്ഷികളിപ്പോൾ പറയുന്നത് ഞങ്ങളിതൊക്കെ നടന്ന് ഒക്കെ പറഞ്ഞിരുന്നു, പക്ഷെ അതൊന്നും ആരും കേട്ടില്ല. കാരണം അവർ കേൾക്ക് പറയാനുള്ള ഉപകരണങ്ങളൊന്നും ഞങ്ങളുടെ ഉണ്ടായിരുന്നില്ല എന്ന് ആരാണ് നമ്മളോട് പറയുന്നതെന്ന് അറിയാമോ? ഈ വിവരങ്ങൾ ആളുകളോട് പറയാനായിട്ട് വാടകയ്ക്കെടുത്ത മൈക്കിൻ്റെ ഉടമസ്ഥൻ, അല്ലാതെ ഇതിന് പറയാൻ ഏൽപ്പിച്ചവരല്ല പറയുന്നത്, മൈക്കിൻ്റെ ഉടമസ്ഥനാണ് പറയുന്നത്. ഞങ്ങളുടെ ഉപകരണങ്ങൾ വെച്ച് എല്ലാവരുടെയും സമയത്തിന് വിളിച്ചോതി പറയാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. ഇത്രയും വിദ്യാഭ്യാസമുള്ള, സാങ്കേതിക ജ്ഞാനമുള്ള, അഡ്മിനിസ്ട്രേഷനിൽ ഒരുപാട് പരിചയമുള്ള, നമ്മെ ഭരിച്ച് അനുഭവമുള്ള ഉദ്യോഗസ്ഥന്മാർ ആർക്കും ഈ കലാമിറ്റി ഉണ്ടായതിൽ ഒരു പങ്കുമില്ലേ? ഇതിനെപ്പറ്റിയൊന്നും ഇപ്പോൾ ഒരു പത്രത്തിലോ ഒരു മാസികയിലോ ഒരു ടി വിയിലോ ഒരു ചർച്ചയൊന്നും ഇല്ല, ഇവിടെ പോലുമില്ല. ഇത് തടയാമോ ഇല്ലയോ എന്ന് ഇപ്പോൾ നാം അന്വേഷിക്കുന്നത് ഇനിയും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്ക് ചാലക്കുടി പുഴ, അത് ഉത്ഭവിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ആ പ്രദേശത്ത് ഉത്ഭവിക്കുന്ന പുഴ ഒഴുകി നമ്മുടെ അറബിക്കടലിൽ എത്തുന്നതുവരെ ആ പുഴയെ സംബന്ധിച്ചുള്ള പഠനം, ഒരു പഠനം നടത്തിയിട്ടുണ്ട്. അത് പക്ഷേ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല, കണ്ടിട്ടുമില്ല. ചാലക്കുടി പുഴ അന്തരിച്ച ശ്രീമതി ലത എന്നൊരു സോഷ്യൽ എഞ്ചിനീയർ ചാലക്കുടി പുഴയെ സംബന്ധിച്ച് പുഴയുടെ ഉത്ഭവം മുതൽ കടലിൽ വീഴുന്നത് വരെയുള്ള ആ പ്രദേശത്തെ സംബന്ധിച്ച് അതിൻ്റെ കരയിൽ എന്തൊക്കെയാണുള്ളത്, ആ കരയിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ആ പുഴയ്ക്ക് പുഴയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരും മറ്റ് ജീവജാലങ്ങളും ആരൊക്കെയാണെന്നതിനെ പറ്റിയിട്ടൊക്കെ വളരെ വിശദമായി ലത എഴുതിയിട്ടുണ്ട്. അതെങ്കിലും നമ്മുടെ ഈ പുഴ സംരക്ഷിക്കേണ്ടവർ, നോക്കേണ്ടവർ കണ്ടിട്ടുണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ അവർ കാണണം. കാരണം ഇനിയും പുഴയ്ക്ക് നിർത്താനാണെങ്കിൽ ഞാനിപ്പോൾ നിർത്തുന്നുണ്ട്. നമ്മുടെ പുഴയ്ക്ക് ഇനിയും ഈ ഗതികേട് വരാതിരിക്കട്ടെ. പുഴയുണ്ടെങ്കിൽ കവിഞ്ഞൊഴുകും. പുഴ കവിഞ്ഞൊഴുകിയാൽ രണ്ടു ഭാഗത്തുമുള്ള താമസ സ്ഥലങ്ങളും കൃഷിയിടങ്ങളും ഒക്കെ നശിക്കും. അതൊക്കെ ആർക്കും തടയാൻ പറ്റാത്തതാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ പുഴ കൈവശപ്പെടുത്തി പുഴയുടെ അതിര്, പുഴയും കരയുമായുള്ള അതിര് മതിൽ കെട്ടി സംരക്ഷിച്ച് കൈയടക്കി വയ്ക്കാനുള്ള ശ്രമം പോലും നടക്കുന്നുണ്ട്. ആലുവ പുഴയ്ക്ക് അങ്ങനെ ഒരു കൺമതിൽ കെട്ടി സംരക്ഷിക്കാനെന്ന പേരിൽ
എടുത്ത നടപടി അവിടെയുള്ള കുറേ യുവാക്കൾ പുരുഷ നേലൂർ മുതലായ പ്രകൃതി സ്നേഹികൾ ഇടപെട്ട് അത് വേണ്ടത്തെപ്പിച്ചു. അവർ പറഞ്ഞു പുഴ ഇടിഞ്ഞു പോകാതിരിക്കാൻ ചെയ്യേണ്ടത് പുഴയ്ക്ക് തന്നെ അറിയാം കര ഇടിഞ്ഞു പോകാതെ എങ്ങനെ ഒഴുകണമെന്ന്. അതെല്ലാം കയ്യിൽ പുഴ കര ഇടിഞ്ഞു പോകാതിരിക്കാൻ ചെടികളുടെ വേരുപടലം കൊണ്ട് അതിനെ സംരക്ഷിക്കാൻ സാധിക്കും. അതിന് പറ്റിയ ഉത്തമമായ ഒരു സ്പീഷീസ് ഇല്ലി അഥവാ മുള എന്ന് നാം വിളിക്കുന്ന ചെടിയാണ്. അതിന് നട്ട് സംരക്ഷിക്കാൻ സാധിക്കും. അല്ല പുഴ പുഴയ്ക്ക് തന്നെ ഒരു ദുസ്വഭാവമുണ്ട്. ചിലപ്പോൾ പുഴ അതിന് തോന്നുന്ന സ്ഥലത്ത് കൂടെ ഒഴുകിക്കളെ. ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പുഴയാവില്ല, മണൽ പുഴയായിരിക്കും, വേറെ സ്ഥലത്ത് കൂടി ഒഴുകുമെന്നാണ് ചരിത്രം കാണിച്ചിട്ടുള്ളത്. പുഴയെ മറ്റ് നാം പഠിക്കണം. പുഴയെ പറ്റി പാഠപുസ്തകങ്ങളിൽ ഹൈസ്കൂൾ ക്ലാസ്സുകളിലുള്ള പാഠപുസ്തകങ്ങൾ വേണം. ഇത് പണ്ട് എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ടെക്സ്റ്റ് ബുക്കിൻ്റെ കമ്മിറ്റിയിലൊരു കക്ഷിയായിരിക്കുമ്പോൾ കാടിനെ പറ്റി കുട്ടികൾക്ക് പാഠപുസ്തകത്തിൽ പഠിക്കാനുള്ള അവസരം വേണമെന്ന് പറഞ്ഞപ്പോൾ ആറാം ക്ലാസ്സിൽ കാടിനെ പറ്റി ഒരു പാഠം ഉൾപ്പെടുത്തി. എന്നിട്ട് ആ പാഠം അവസാനിപ്പിച്ചിരിക്കുന്ന വാചകം എങ്ങനെയാണ്? കാട് വെട്ടി കൃഷി ചെയ്യാനും മനുഷ്യർക്ക് ഉപകരിക്കുന്നത്. കാരണം ഇത് നമ്മുടെ ഭരണാധികാരികൾക്ക് ഇതിനെ സംബന്ധിച്ചുള്ള സങ്കല്പം അതായതുകൊണ്ടാണ്. ഇത് മാറണം. നിങ്ങളെങ്കിലും നിങ്ങൾക്ക് പരിചയമുള്ളവരോടോ വീട്ടിലുള്ളവരോടോ കാടിനെ പറ്റിയോ പുഴയെ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ ഈ പുഴ അഥവാ നദി, മണൽപ്പുറം ഇതൊക്കെ നിലനിൽക്കേണ്ടത് നമ്മുടെ നിലനിൽപ്പിനും ആവശ്യമാണ് എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണ നടപ്പാക്കിയതിന് ഇന്നലെ ഇതിൻ്റെ ഭാരവാഹികൾക്ക് ആയിരം ആയിരം നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു. നമുക്ക്